നമസ്കാരം. സമുദായ സംഘടനകളായ NSS എസ് എൻ ഡി പിയും ഹിന്ദുക്കളുടെ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് സംവിധായകനും BJP നേതാവുമായ അലി അക്ബർ. ശക്തനായ ഒരു നേതാവിൻ്റെ അഭാവമാണ് ഹിന്ദു സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. രാഷ്ട്രീയമായ വേലിക്കെട്ടുകൾ പിഴുതെറിഞ്ഞ് ഹിന്ദുക്കളുടെ ഉന്നമനത്തിനായി സമുദായ സംഘടനകൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും അലി അക്ബർ തുറന്നടിച്ചു. കേരള ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്ക സംഘടിപ്പിച്ച വെബിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദുക്കളെ എന്ന് വിളിച്ചാൽ എന്തോ എന്ന് വിളിച്ചു കേൾക്കാവുന്ന ഒരു സന്യാസിയെങ്കിലും നിങ്ങൾ നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ ചിദാനന്ദപുരി സ്വാമിജിയുടെ കൂടെ അങ്ങ് നിൽക്കുന്നില്ല? അല്ലെങ്കിൽ ഏതായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു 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 കൂട്ടായ്മ വേണ്ടേ? എല്ലാവരെയും ഒത്തുകൂട്ടാൻ നാരായണ ഗുരുവിന് ശേഷം വേറെ എന്താ ആ പദത്തിലെ കാര്യമാണ് കയറ്റി വെച്ചിട്ടുള്ളത്? ചട്ടമ്പി സ്വാമികൾ ആർക്കു വേണ്ടിയാണ് ജീവിച്ചത്? എന്തിനു വേണ്ടിയാ ജീവിച്ചത്? ഇതിനൊന്നും ഒന്നാക്കാനല്ലേ, എന്നിട്ട് ഒന്നായോ? ഹൈന്ദവ ധർമ്മത്തിന് ഏത് മതസ്ഥർക്കും ഉൾക്കൊള്ളാവുന്ന വിശാലതയുണ്ട്. അതുകൊണ്ടാണ് അന്യമതസ്ഥനായ താൻ ഹിന്ദുധർമ്മത്തെ ആദരിക്കുന്നതെന്നും പിന്തുടരുന്നതെന്നും അലി അക്ബർ പറഞ്ഞു. ഞാൻ എന്താണ് ധർമ്മം എന്നറിഞ്ഞിട്ടും ഇത് മതത്തിന് ഒരു മതത്തിനെതിരല്ല, ഹൈന്ദവന് ഒരു മതത്തിനെതിരുമല്ല. ഹൈന്ദവ ധർമ്മം എന്ന് പറയുന്നത് ആർക്കും ഉൾക്കൊള്ളാവുന്നതാണ്, ഏത് മതസ്ഥർക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. അത് പറയുന്നത് തത്വമസിയാണ്, അഹം ബ്രഹ്മാസ്മിയാണ്, ഈശ്വരനും ഞാനും വേറെയല്ല, നീ അള്ളാഹിനെ വിളിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം ഏത് മാർഗത്തിലൂടെയും മോക്ഷത്തിലേക്ക് എത്താം എന്ന് പറയുന്ന ധർമ്മ ബോധമാണ് ഹൈന്ദവ ധർമ്മം. അത് ഞാൻ പഠിച്ചത് കൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. കേരളം ഇപ്പോൾ പഴയ കേരളമല്ല. വിധ്വംസക ശക്തികൾ ഇവിടെ പിടിമുറുക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇറങ്ങി നടക്കാനാകാത്ത സ്ഥിതിവിശേഷമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്ക് സ്വതന്ത്രമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ വരെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാം, സത്യമാണ്. ചില കേന്ദ്രങ്ങളിലേക്ക് നടന്നു പോകാൻ പറ്റില്ല, കോളനികൾ ഉണ്ടായിട്ടുണ്ട്, പല തുരുത്തുകൾ ഉണ്ടായിരിക്കുന്നു, അവിടെ മറ്റുള്ളവർക്ക് കയറാൻ പറ്റാത്ത തുരുത്തുകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് സത്യമാണ്, ബോധപൂർവമാണത്. ആ തുരുത്തുകളിൽ എന്ത് കാര്യങ്ങൾ വേണം? അതേപോലെ ലോകത്തു നിന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് മയക്കുമരുന്നുകൾ വന്നടിയുന്ന സ്ഥലം കേരളമാണ്. വാര്യംകുന്നൻ എന്ന ആഷിഖബു ചിത്രത്തിന് പിന്നിൽ വലിയ അജണ്ടകളാണ് ഉള്ളതെന്നും ചരിത്രം പാടെ വളച്ചൊടിക്കാനുള്ള ശ്രമമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇതുപോലെ പണ്ട് ടിപ്പു തകർത്ത ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ സമയത്ത് ഞാൻ പോയിരുന്നു. അന്ന് മണിക്കണ്ണിൽ നിന്ന് ഇതുപോലെ 10-40 തലയെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഹൈന്ദവ ക്ഷേത്രം എന്ന് ഒരുപാട് ബ്രാഹ്മണർ താമസിച്ചിരുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ അവിടെ 40 കുടുംബങ്ങളെ ഉള്ളൂ. ആ 40 കുടുംബങ്ങൾ ചേർന്നിട്ടാണ് ആ ക്ഷേത്രം പുനരുദ്ധരിച്ചത്. അന്ന് ഇതേപോലെ തലവെട്ടിയ മുസ്ലിം ഫാമിലി അവിടുത്തെ വലിയ തറവാടുകളിലെ മുറ്റത്ത് വെച്ചിട്ടാണ് ഹിന്ദുക്കളെ കൊണ്ട് തറവെട്ടിയത്. പക്ഷെ പിന്നീട് അങ്ങനെ ആ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ നടന്ന ശാപം അത്തരം കുടുംബങ്ങളെ ബാധിക്കുകയും ആ കുടുംബങ്ങളാണ് ഇപ്പോൾ ക്ഷേത്രത്തിന് വേണ്ടി പണം മുടക്കിയത് എന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. മലബാർ കലാപത്തിന്റെ യഥാർത്ഥ ചരിത്രം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ചിത്രം ജനങ്ങളുടെ സഹായത്തോടെ തന്നെ അടുത്ത വർഷം സെപ്റ്റംബറോടെ തിയേറ്ററിൽ എത്തിക്കാൻ ആലോചിക്കുന്നതായും അലി അക്ബർ വ്യക്തമാക്കി. രാജീവ് ഭാസ്കരൻ മോഡറേറ്ററായിരുന്ന വെബിനാറിൽ KHNI ഭാരവാഹികളും നിരവധി പ്രവാസികളും പങ്കെടുത്തു. വെബ് ഡെസ്ക്, തത്വമായി.